ഇൻഫോഫാക്സ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 11 ഞായറാഴ്ചത്തോടു കൂടി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. വിശദമായി വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള കാലാവസ്ഥ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്യുക. അത് നേരെ വീഡിയോയിലേക്ക് പോകാം. ജൂലൈ 11 ഞായറാഴ്ചത്തോടു കൂടി ബംഗാൾ ഉൾക്കടലിന്റെ മധ്യ പടിഞ്ഞാറ് മേഖലയിലും അതിനോട് ചേർന്നുള്ള വടക്ക് പടിഞ്ഞാറ് മേഖലയിലും വടക്ക് ആന്ധ്ര തീരത്തോടും തെക്കൻ ഒഡീഷ തീരത്തോടും ചേർന്ന് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ സമയത്ത് ജൂലൈ 10 ശനിയാഴ്ച കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജൂലൈ 10 ശനിയാഴ്ച വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് പ്രദേശങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ കനത്ത കാറ്റിന് സാധ്യത ഉള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടുള്ളതല്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശം. ഇന്ന് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്ന ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക.